നമസ്കാരം. കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോയി പഠിക്കുന്ന സാഹചര്യം അടുത്ത സമയത്തായി വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഡിഗ്രി പ്രവേശനം കാത്തുകഴിയുന്ന കുട്ടികളിൽ പലരും മുൻ വർഷങ്ങളെക്കാൾ കൂടുതൽ സംസ്ഥാനം വിട്ടതായിട്ടാണ് വിവിധ സർവകലാശാലകളിൽ നിന്നും പുറത്തു വന്ന കണക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നത്. വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷവും സംസ്ഥാനത്തിന് പുറത്തേക്കും വിദേശത്തേക്കുമാണ് പോകുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പുത്തൻ സാധ്യതകൾ തേടിയാണ് പല വിദ്യാർത്ഥികളും ഉന്നത പഠനത്തിനും പുതിയ അനുഭവങ്ങൾക്കുമായി മറ്റിടങ്ങൾ തേടി പോകുന്നത്. ഇത് സർക്കാരിന് കുഴപ്പമാണെന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിലിപ്പോൾ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിദ്യാർത്ഥികൾ കേരളം വിടുന്നതിൽ വേവലാതി വേണ്ട എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ലോകം അവരുടെ കൈക്കുമ്പിളിലാണ്. അതുകൊണ്ട് തന്നെ വിദേശത്ത് പോയി പഠിക്കാൻ അവർക്ക് താല്പര്യം കാണും. അവരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം രക്ഷിതാക്കൾ നിൽക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്താനാണ് നാം നോക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും സൗകര്യം വർദ്ധിപ്പിക്കുക, ക്യാമ്പസ് എല്ലാ സമയത്തും വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുക, അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ മികവ് പുറത്തറിഞ്ഞാൽ വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് തന്നെ വരും. ആ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നടപ്പാക്കുന്നത്. അതിന്റെ ഫലം കണ്ടു തുടങ്ങിയതിന്റെ തെളിവാണ് കേരള യൂണിവേഴ്സിറ്റിക്ക് ലഭിച്ച A+ ഉന്നത ഗ്രേഡ്. വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് ആകർഷിക്കാനായി രാജ്യാന്തര ഹോസ്റ്റൽ സമുച്ചയം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ പാഠ്യപദ്ധതി പരിഷ്കരണം സർക്കാർ ഒരു നയമായി അംഗീകരിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ലോകമെമ്പാടും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും കാലോചിതമായി മാറ്റങ്ങൾ വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിനുള്ള നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ കോൺഗ്രസ് MP TN പ്രതാപനെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. ഇതുവരെ പിന്തുടർന്ന തെറ്റ് തിരുത്താൻ തീരുമാനിച്ചെങ്കിൽ സ്വാഗതം ചെയ്യുന്നുവെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ കേരളത്തിന് ഫണ്ട് നിഷേധിക്കപ്പെടുന്നതിനെതിരെ പ്രതാപൻ നൽകിയ അടിയന്തര പ്രമേയം വൈകി വന്ന ബുദ്ധിയെന്നായിരുന്നു AK ബാലന്റെ പ്രതികരണം. പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയത് നവകേരള സദസ്സിന്റെ നേട്ടമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. അതിനിടെ നവകേരള സദസ്സിന്റെ നടത്തിപ്പിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പണം നൽകണമെന്ന ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു.